സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണ അവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി ഡയറക്റ്റ് SSLC +2 കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല, താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ. എല്ലാവർക്കും നമസ്കാരം. LB അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുവർണ. LB അക്കാദമി ഓൺലൈൻ ക്ലാസ്സിന്റെ എക്സാം പ്രിപ്പറേഷൻസിന്റെ ഭാഗമായിട്ട് നമ്മൾ ഹിസ്റ്ററിയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് പാർട്ട് 1 വീഡിയോ ചെയ്തിരുന്നു. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസിന്റെ അനാലിസിസും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്യാനും എങ്ങനെയാണ് എക്സാമിന് കൂടുതൽ നന്നായി പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുന്നതിനും വേണ്ടി ഈ വീഡിയോ മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 11. Who replaced Mirza Faraz Nawab of Bengal in 1760? 1760-ൽ ബംഗാളിലെ നവാബായി മിർ ജാഫറിനെ റീപ്ലേസ് ചെയ്തത് ആരാണ്? ഓപ്ഷൻ എ മിർ ക്വാസിം, ഓപ്ഷൻ ബി സിറാജുദ്ദൗള, ഓപ്ഷൻ സി അലിവർദ്ധി ഖാൻ, ഓപ്ഷൻ ഡി ഫറൂഖ് സിയർ. ഇതിലേതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ മിർ ക്വാസിമാണ് റൈറ്റ് ആൻസർ. മിർ ക്വാസിം അധികാരത്തിൽ വരാനുണ്ടായ കാരണങ്ങൾ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞതാണ്. മിർ ജാഫർ ബംഗാളിലെ നവാബായിട്ടിരിക്കുന്ന സമയത്ത് ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായിട്ട് ഫ്രീക്വൻ്റ് ആയിട്ട് ഡിസ്പ്യൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയും മാത്രമല്ല ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസിനോട് യോജിച്ച് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായിട്ട് അലയൻസ് ഫോം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത ഒരു റൂളറായിട്ട് മിർ ജാഫറിനെ അവർ കരുതുകയും ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ ഇവൻച്വലി പരാജയപ്പെടുത്തുകയും മിർ ജാഫറിന് പകരം മിർ ക്വാസിമിനെ അധികാരത്തിൽ ഇരുത്തുകയും ചെയ്തതാണ് സാഹചര്യം. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്, വ്യക്തമായിട്ട് ഒന്നുകൂടി വായിക്കുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 12th ക്വസ്റ്റ്യൻ. ബ്രിട്ടീഷ് റൂൾ കെയിം ടു പവർ ഇൻ ഇന്ത്യ ആഫ്റ്റർ ഡാഷ്. ഓപ്ഷൻ എ ബാറ്റിൽ ഓഫ് പ്ലാസി, ഓപ്ഷൻ ബി ബാറ്റിൽ ഓഫ് ബക്സർ, ഓപ്ഷൻ സി ബാറ്റിൽ ഓഫ് പാനിപ്പത്ത്, ഓപ്ഷൻ ഡി ബാറ്റിൽ ഓഫ് ഝാൻസി. ഏത് ബാറ്റിലിന് ശേഷമാണ് ബ്രിട്ടീഷ് റൂൾ ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിക്കുന്നത്? കണ്ണു അടച്ച് നമുക്ക് പറയാം, ബാറ്റിൽ ഓഫ് പ്ലാസി. പ്ലാസി യുദ്ധത്തിന് ശേഷമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ കൂടുതൽ ആധിപത്യം സ്ഥാപിക്കുന്നതും പിന്നീട് അങ്ങോട്ട് കൂടുതൽ പവർഫുള്ളായിട്ട് വരുന്നതും. 12th ക്വസ്റ്റ്യനിൽ ഒരു ഓർ ക്വസ്റ്റ്യൻ കൂടി നമുക്ക് കാണാം. ആ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, വിച്ച് ഗവർണർ ജനറൽ സെപ്പറേറ്റഡ് ദ എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യൽ ഡ്യൂട്ടീസ് അറ്റ് ദ ഡിസ്ട്രിക്ട് ലെവൽ. ഡിസ്ട്രിക്ട് ലെവലിൽ എക്സിക്യൂട്ടീവ് ഡ്യൂട്ടീസും ജുഡീഷ്യൽ ഡ്യൂട്ടീസും സെപ്പറേറ്റ് ചെയ്ത ഗവർണർ ജനറൽ ആരാണ്? ഓപ്ഷൻ എ ലോർഡ് വെല്ലസ്ലി, ഓപ്ഷൻ ബി ലോർഡ് മിൻഡോ, ഓപ്ഷൻ സി ലോർഡ് ഹാസ്റ്റിങ്സ്, ഓപ്ഷൻ ഡി ലോർഡ് കോൺവാലിസ്. ഇതിലേതാണ് കറക്റ്റ് ഓപ്ഷൻ? ഓപ്ഷൻ ഡി ലോർഡ് കോൺവാലിസ് ആണ് റൈറ്റ് ആൻസർ. ലോർഡ് കോൺവാലിസ് ഇന്ത്യൻ സിവിൽ സർവീസിൻ്റെ പിതാവ് എന്നുകൂടി അറിയപ്പെടുന്നുണ്ട്. ആ ഒരു കാര്യം കൂടി നോട്ട് ചെയ്യുക. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. 13. ഹൂ റോഡ് ദി ബുക്ക് പോവർട്ടി ആൻഡ് ദ അൺബ്രിട്ടീഷ് റൂൾ ഇൻ ഇന്ത്യ? ആരാണ് പോവർട്ടി ആൻഡ് ദി അൺബ്രിട്ടീഷ് റൂൾ ഇൻ ഇന്ത്യ എന്ന ബുക്ക് എഴുതിയത്? ഓപ്ഷൻ എ മഹാരാജ അഗ്രസേൻ, ഓപ്ഷൻ ബി ബങ്കിം ചന്ദ്ര, ഓപ്ഷൻ സി ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, ഓപ്ഷൻ ഡി ദാദാഭായ് നവറോജി. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി ദാദാഭായ് നവറോജിയാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തിയറിയാണ് ഡ്രെയിൻ ഓഫ് വെൽത്ത് തിയറി, അതും കൂടി നോട്ട് ചെയ്ത് പോവുക. അടുത്ത ക്വസ്റ്റ്യൻ 14th ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, ദ ഐഡിയ ഓഫ് ഇന്ത്യൻ നാഷണലിസം വാസ് ബേസ്ഡ് ഓൺ ദി ട്വിൻ ഐഡിയ ഓഫ് ഡാഷ്. ഓപ്ഷൻ എ ഒപ്പോസിഷൻ ടു ബ്രിട്ടീഷ് കൊളോണിയൽ റൂൾ, ഓപ്ഷൻ ബി യൂണിറ്റി ഓഫ് ദി ഇന്ത്യൻ പീപ്പിൾ, ഓപ്ഷൻ സി ബോധയൻ ബി, ഓപ്ഷൻ ഡി സപ്പോർട്ട് ടു ബ്രിട്ടീഷ് കൊളോണിയൽ റൂൾ. ഇതിൽ ഓപ്ഷൻ ഡി സപ്പോർട്ട് ടു ബ്രിട്ടീഷ് കൊളോണിയൽ റൂൾ ഒരിക്കലും ഇന്ത്യൻ നാഷണലിസത്തിനെ സപ്പോർട്ട് ചെയ്ത ഒരു ഐഡിയ അല്ല അല്ലേ. അതുകൊണ്ട് ഇന്ത്യൻ നാഷണലിസം ബേസ് ചെയ്തിരിക്കുന്നത് അതിലാണ് എന്ന് പറയുന്നത് നിഷ്പ്രയാസം നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. ഇനി ഓപ്ഷൻ എയും ബിയും പരിശോധിക്കാം. ഒപ്പോസിഷൻ ടു ബ്രിട്ടീഷ് കൊളോണിയൽ റൂള്, ബ്രിട്ടീഷ് കൊളോണിയൽ റൂളിനോടുള്ള ഒപ്പോസിഷൻ, അത് തീർച്ചയായിട്ടും ഇന്ത്യൻ നാഷണലിസം ക്രിയേറ്റ് ചെയ്യുന്നതിനൊരു കാരണമാണ്. അതുപോലെ തന്നെ യൂണിറ്റി ഓഫ് ദി ഇന്ത്യൻ പീപ്പിൾ. അതുകൊണ്ട് ഓപ്ഷൻ എയും ബിയും റൈറ്റ് ആണ്. സോ സി ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. ബോത്ത് എ ആൻഡ് ബി ആണ് ഇവിടെ ആൻസർ. ഇനി ക്വസ്റ്റ്യൻ നമ്പർ 15. നെയിം ദി ഇന്ത്യൻ ലീഡർ ഹൂ ഇൻട്രൊഡ്യൂസ്ഡ് ദ ഗണപതി ഫെസ്റ്റിവൽ.
ഇന്ത്യയിൽ ഗണപതി ഫെസ്റ്റിവൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഇന്ത്യൻ ലീഡർ ആരാണ്? ഓപ്ഷൻ എ ബാലഗംഗാധര തിലക്, ഓപ്ഷൻ ബി മഹാത്മാഗാന്ധി, ഓപ്ഷൻ സി ദയാനന്ദ സരസ്വതി, ഓപ്ഷൻ ഡി വിവേകാനന്ദ. ഇതിലേതാണ് കറക്റ്റ് ആൻസർ? ഇന്ത്യക്കാർക്കിടയിൽ ഒരു സെൻസ് ഓഫ് യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുന്നതിനും ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ ഇന്ത്യൻ ജനതയുടെ സ്ട്രെങ്ത് എന്താണ് എന്ന് കാണിച്ചു കൊടുക്കുന്നതിനും ലോകമാന്യ ബാലഗംഗാധര തിലകാണ് ഇന്ത്യയിൽ ഗണപതി ഫെസ്റ്റിവല് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇതിനെ തുടർന്ന് ഇന്ത്യയിൽ പലയിടത്തും ഫോക്ക് ഡാൻസുകളൊക്കെ അവതരിപ്പിക്കുന്നതിനും പൊളിറ്റിക്കൽ ആക്ടിവിസം ഉണ്ടാവുന്നതിനും ഒക്കെ കാരണമായിട്ടുണ്ട്. 15th ക്വസ്റ്റ്യനിൽ ഒരു ഓർ ക്വസ്റ്റ്യൻ കൂടി കാണാം. ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, ഐഡന്റിഫൈ ദ സ്റ്റേറ്റ്മെന്റ് ഇൻ യൂറോപ്പ് പൊളിറ്റിക്കൽ ഐഡിയാസ് ഫ്രം ദി നാഷണൽ യൂണിറ്റി, ഇൻ ഏഷ്യ റിലീജിയസ് ഐഡിയാസ് ഫ്രം ദി നാഷണൽ യൂണിറ്റി. യൂറോപ്പിൽ പൊളിറ്റിക്കൽ ഐഡിയാസ് നാഷണൽ യൂണിറ്റിയിൽ നിന്നും ഏഷ്യയിൽ റിലീജിയസ് ഐഡിയാസ് നാഷണൽ യൂണിറ്റുകളിൽ നിന്നുമാണ് ഉണ്ടായത് എന്ന് പറഞ്ഞത് ആരാണ്? ഓപ്ഷൻ എ വിവേകാനന്ദ, ഓപ്ഷൻ ബി ദയാനന്ദ സരസ്വതി, ഓപ്ഷൻ സി വിദ്യാസാഗർ, ഓപ്ഷൻ ഡി രാമമോഹൻ റോയ്. ഇതിൽ ആൻസർ ഓപ്ഷൻ എ വിവേകാനന്ദയാണ്. ഇനി 16th ക്വസ്റ്റ്യൻ ഒന്ന് നോക്കാം. വാട്ട് ലേ അറ്റ് ദി ഹാർട്ട് ഓഫ് ഇന്ത്യൻ നാഷണലിസം? ഇപ്പോൾ ഇന്ത്യൻ നാഷണലിസത്തെ സംബന്ധിച്ച് രണ്ട് ക്വസ്റ്റ്യനോളമായി. ഇപ്പോൾ ഇന്ത്യൻ നാഷണലിസം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ഏരിയ ആണെന്ന് കൂടി മനസ്സിലാക്കുക. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ കമ്പൈൻഡ് ഒപ്പോസിഷൻ ടു ബ്രിട്ടീഷ് റൂൾ, ഓപ്ഷൻ ബി ഡിസയർ ടു അച്ചീവ് നാഷണൽ യൂണിറ്റി, ഓപ്ഷൻ സി ബോത്ത് എ ആൻഡ് ബി, ഓപ്ഷൻ ഡി നൺ ഓഫ് ദി അബവ്. ഇതിൽ കമ്പൈൻഡ് ഓപ്പോസിഷൻ ടു ബ്രിട്ടീഷ് റൂൾ, ബ്രിട്ടീഷ് റൂളിനോടുള്ള ഒത്തൊരുമിച്ചുള്ള ഒപ്പോസിഷനും അതുപോലെ തന്നെ നാഷണൽ യൂണിറ്റി അച്ചീവ് ചെയ്യാനുള്ള ഡിസയറും ഇന്ത്യൻ നാഷണലിസം ഉണ്ടാവാൻ കാരണമായതാണ്. അതുകൊണ്ട് ഇത് രണ്ടും ആൻസറായിട്ട് നമുക്ക് പറയാം. അതുകൊണ്ട് ഓപ്ഷൻ സി ആണ് ഇവിടെ ആൻസർ. ഓപ്ഷൻ സി. ഇനി 17th ക്വസ്റ്റ്യൻ ആണ്. ദ ഇമ്പാക്ട് ഓഫ് ബ്രിട്ടീഷ് റൂൾ വാസ് ഫെൽറ്റ് ഫസ്റ്റ് ഇൻ വിച്ച് റിയാം? ഓപ്ഷൻ എ കൾച്ചർ, ഓപ്ഷൻ ബി ഇക്കണോമി, ഓപ്ഷൻ സി എഡ്യൂക്കേഷൻ, ഓപ്ഷൻ ഡി അഗ്രികൾച്ചർ. ഇതിലേതിലാണ് ബ്രിട്ടീഷ് റൂളിൻ്റെ ഇമ്പാക്ട് ആദ്യമായിട്ട് അനുഭവിച്ചിട്ടുണ്ടാവുക? ഓപ്ഷൻ എ കൾച്ചറാണ് റൈറ്റ് ആൻസർ. 17th ക്വസ്റ്റ്യനിൽ ഒരു ഓർ ക്വസ്റ്റ്യൻ കൂടി ഉണ്ടായിരുന്നു. വിച്ച് സോഷ്യൽ റിഫോമർ അഡ്വക്കേറ്റഡ് റീമാരേജ് ഓഫ് വിഡോ, വിധവാ പുനർവിവാഹം അഡ്വക്കേറ്റ് ചെയ്ത സോഷ്യൽ റിഫോമർ ആരാണ്? ഓപ്ഷൻ എ രാംമോഹൻ റോയ്, ഓപ്ഷൻ ബി കേശവ് ചന്ദ്രസെൻ, ഓപ്ഷൻ സി ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, ഓപ്ഷൻ ഡി ജ്യോതിബാ ഫുലെ. ഇതിൽ ആൻസർ ഈശ്വരചന്ദ്ര വിദ്യാസാഗറാണ്. ജ്യോതിബാ ഫുലെയെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, സ്ത്രീ വിദ്യാഭ്യാസമൊക്കെ പ്രൊമോട്ട് ചെയ്ത ആളുകളാണ് ജ്യോതിബാ ഫുലെയും അദ്ദേഹത്തിൻ്റെ ഭാര്യ സാവിത്രിബാ ഫുലെയും ഒക്കെ. ഇങ്ങനെയുള്ള സോഷ്യൽ റിഫോമേഴ്സിനെ കുറിച്ച് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്. അവരെക്കുറിച്ച് കാര്യമായിട്ടുള്ള ഒരു നോളജ് നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് സോഷ്യൽ റിഫോമേഴ്സ് മസ്റ്റായിട്ടും നോക്കേണ്ട ഒരു ഏരിയ ആണ്, മറക്കണ്ട. 18th ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ദ ഒറിജിൻസ് ഓഫ് ഇക്കണോമിക് നാഷണലിസം ക്യാൻ ബി ട്രേസ്ഡ് ബാക്ക് ടു വിച്ച് ഇന്ത്യൻ ലീഡേഴ്സ്? ഇന്ത്യയിൽ എക്കണോമിക് നാഷണലിസം ഒറിജിൻ ചെയ്യുന്നതിൻ്റെ കാരണക്കാരൊക്കെയാണ്? ഓപ്ഷൻ എ ദാദാഭായ് നവറോജി, ഓപ്ഷൻ ബി മഹാദേവ ഗോവിന്ദ റാനഡെ, ഓപ്ഷൻ സി രോമേശ് ചന്ദ്രദത്ത്, ഓപ്ഷൻ ഡി ഓൾ ഓഫ് ദി അബവ്. ഇതിൽ ഇന്ത്യയിൽ എക്കണോമിക് നാഷണലിസം ഒറിജിൻ ചെയ്യുന്നതിന് കാരണക്കാരായിട്ട് ഈ മൂന്ന് പേരും വരുന്നുണ്ട്. അതുകൊണ്ട് ഓൾ ഓഫ് ദി അബവ് ആൻസർ കൊടുക്കാവുന്നതാണ്. ക്വസ്റ്റ്യൻ നമ്പർ 19. ദ ഐഡിയ ഓഫ് നാഷണലിസം ഫസ്റ്റ് ടു റൂട്സ് ഇൻ ഡാഷ്. ഓപ്ഷൻ എ അമേരിക്ക, ബി ഏഷ്യ, സി സൗത്ത് ആഫ്രിക്ക, ഡി യൂറോപ്പ്. യൂറോപ്പിലാണ് ആദ്യമായിട്ട് നാഷണലിസത്തിൻ്റെ വേരുകൾ മുളച്ചു വന്നത്. അതുകൊണ്ട് ഓപ്ഷൻ ഡി യൂറോപ്പാണ് റൈറ്റ് ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ 20. ഇൻ വിച്ച് ഇയർ ദ ലീഗ് ഓഫ് നേഷൻസ് വാസ് എസ്റ്റാബ്ലിഷ്ഡ്? ഓപ്ഷൻ എ April 1919, ഓപ്ഷൻ ബി April 1918, ഓപ്ഷൻ സി March 1919, ഓപ്ഷൻ ഡി May 1919. ഓപ്ഷൻ എ April 1919 ആണ് ലീഗ് ഓഫ് നേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്ത വർഷം. ഇതുപോലുള്ള വർഷങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ട് അത് മറക്കാതെ നോക്കുക. ഇനി അതിൻ്റെ തന്നെ ഓർ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. വിച്ച് കൺട്രി ഡെസ്പൈറ്റ്സ് ഈസ് ലീഡിംഗ് റോൾ ഇൻ ദ ഫോർമേഷൻ ഓഫ് ലീഗ് ഓഫ് നേഷൻസ് ഡിസൈഡഡ് നോട്ട് ടു ജോയിൻ? അതായത് ലീഗ് ഓഫ് നേഷൻ്റെ ഫോർമേഷനിൽ ലീഡ് ചെയ്ത് നിൽക്കുകയും പിന്നീട് അതിൽ ചേരുന്നില്ല എന്ന് ഡിസൈഡ് ചെയ്യുകയും ചെയ്ത രാജ്യം ഏതാണ്? ഓപ്ഷൻ എ യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ഓപ്ഷൻ ബി ബ്രിട്ടൻ, ഓപ്ഷൻ സി ഇറ്റലി, ഓപ്ഷൻ ഡി ഫ്രാൻസ്. ഇതിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് ലീഗ് ഓഫ് നേഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതിന് മുൻപന്തിയിൽ നിന്നതും പിന്നീട് അതിൽ ചേരുന്നില്ല എന്നുള്ളൊരു ഡിസിഷനിലേക്ക് വന്നതുമൊക്കെ. അപ്പോൾ ഇന്ന് നമ്മൾ 10 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് കൂടി ചെയ്തു. അങ്ങനെ ടോട്ടൽ 20 മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടത്.
അപ്പൊ ഇന്ന് കിട്ടിയ ഇമ്പോർട്ടന്റ് ഏരിയാസ് ഏതൊക്കെയാണ്? സോഷ്യൽ റിഫോമേഴ്സ് മസ്റ്റ് ആയിട്ട് നോക്കേണ്ട ഒരു ഏരിയ ആണ് അല്ലെ. സോഷ്യൽ റിഫോമേഴ്സിന്റെ പേര് മാത്രം പോരാ, അവരുടെ കോൺട്രിബ്യൂഷൻസും കൂടി നോട്ട് ചെയ്യണം. മാത്രമല്ല, നമ്മൾ വായിച്ചു വരുന്നിടത്ത് ഇമ്പോർട്ടൻറ്റ് പേഴ്സണാലിറ്റീസ് ഉണ്ടായിരിക്കും. അവരുടെ കോൺട്രിബ്യൂഷൻസ്, അതായത് അവർ പുതിയതായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്തതോ അല്ലെങ്കിൽ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തതോ ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഏതെങ്കിലും സ്ഥാപനങ്ങൾ ഒക്കെ ആദ്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്ത വർഷങ്ങൾ, ഇതൊക്കെ വിട്ടുപോകരുതാത്ത ഏരിയാസാണ്. അതായത് ആദ്യം വന്നത് എന്ന് കാണുന്ന ഒരു ടോപ്പിക്കും വിട്ടുപോകരുത്. അതിൻ്റെ വർഷമായിക്കോട്ടെ അല്ലെങ്കിൽ അത് കൊണ്ടുവന്ന ആളായിക്കോട്ടെ, ഇങ്ങനെയുള്ള ഏരിയാസ് മസ്റ്റായിട്ട് നോക്കേണ്ട ഏരിയാസാണ്. അതുകൊണ്ട് അതൊന്നും വിട്ടുപോകാതെ ശ്രദ്ധിക്കുക.